നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബിഗ് ബോസിലുണ്ടായിരുന്ന ധന്യ ചേച്ചി നമ്മുടെ ജോണായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. കാരണം വിളിച്ചപ്പോ തന്നെ എന്നോട് പറഞ്ഞ ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി ചേച്ചിയുടെ ബിരിയാണി ഒക്കെ അതിനകത്ത് അടിപൊളിയായിരുന്നു കേട്ടോ ബിഗ് ബോസ്. അപ്പൊ എന്താ ചേച്ചി ഭയങ്കര സന്തോഷം എന്തെങ്കിലും പറയാനായിട്ട്. പക്ഷെ എല്ലാരെയും കണ്ടപ്പോ എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. അശ്വിന്റെ അടുത്ത് ഞാൻ ബിഗ് ബോസ് വെച്ച് പറഞ്ഞായിരുന്നു ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഒന്നിച്ച് കൂടുമെന്നൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ ഒന്നിച്ചൊന്നും കൂടാൻ സാധിച്ചില്ല. നമ്മുടേതായ തിരക്കുകളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാവും, കാരണം ഇതുവരെ എനിക്ക് കൂടാൻ പറ്റിയില്ല. അപ്പോൾ ബർത്ത്ഡേക്ക് ഞങ്ങൾ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും വാക്ക് പാലിക്കാൻ സാധിച്ചു, ഒത്തിരി സന്തോഷം. പിന്നെ അവിടെ വെച്ച് ശരിക്കും വളരെ എനിക്ക് തോന്നിയ വളരെ പാവമാണ് അശ്വിൻ. വളരെ എന്താ പറയുക, നമുക്ക് ഒത്തിരി ഇഷ്ടം തോന്നുന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഏറ്റവും പാപമായി പോയത് കൊണ്ടാണ് അത് നേരത്തെ പോകുന്നത്. അപ്പം അതെ, തീരെ സാധനങ്ങൾക്ക് പറ്റിയൊരു ഷോയല്ല നമുക്കറിയാം. പക്ഷെ എന്തായാലും അശ്വിൻ അശ്വിൻ്റെ ആ ഒരു ഇന്നസെൻസ് കീപ്പ് ചെയ്തുകൊണ്ട് എനിക്ക് തോന്നുന്ന ഇനി ഫ്യൂച്ചറിൽ അത് അശ്വിനെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. കാരണം ഒരു ഷോയിൽ വിന്നർ ആവുന്നതിനേക്കാൾ ഉപരി മനസ്സ് ജനങ്ങളുടെ മനസ്സ് കീഴടക്കി മുന്നോട്ട് പോകാൻ, ഒരു വലിയ മജീഷ്യനായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എൻ്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇതുപോലെ തന്നെ നമ്മളൊന്നിച്ച് ഇനിയും കാണും, ഒത്തിരി ബർത്ത്ഡേകൾ ഞങ്ങളെ ക്ഷണിക്കുക, ഞങ്ങൾ കാണും. വലിയ ആഘോഷമൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ കാണും. ഇത്രയും വലിയ ആഘോഷമായിരിക്കുന്ന പ്രതീക്ഷയില്ല. ഒരു ക്യാമറകളുണ്ട്, എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിഞ്ഞുകൂടെ. പിന്നെ ഞാൻ ബാക്കി എൻ്റെ ഹസ്ബൻഡിനെ പറഞ്ഞു വിളിക്കാം. ബിഗ് ബോസ് സീസൺ 4 ആദ്യം മുതൽ അവസാനം വരെ ഒരു എപ്പിസോഡ് പോലും വിടാതെ, ഒരു മിനിറ്റ് പോലും കണ്ണെടുക്കാതെ കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതിൽ അതിൽ നിന്ന് ഔട്ടായി പോയ പലരും ഔട്ടായി പോയപ്പോഴും വിഷമം തോന്നി, എനിക്ക് മനസ്സിൽ വിഷമം തോന്നിയിട്ടുള്ള ഒരു വ്യക്തിയാണ് അശ്വിൻ. കാരണം എനിക്ക് അന്നേ എനിക്ക് തോന്നിയ ഒരു പാവമാണ്. പിന്നെ ഈ ബിഗ് ബോസ് ജയിക്കുന്നതോ അതിൽ കൂടുതൽ നിൽക്കുന്നതോ അല്ല, ഒരു മറ്റൊരു വ്യക്തിയുമായിട്ട് ഇടപഴകുന്നതിലാണ് ഞാൻ അശ്വിനെ. ഞാൻ ഇതിനു മുമ്പ് ഒരു വട്ടം അതാണ് ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു വ്യക്തി. അത് ശരിക്കും ഞങ്ങൾ ഇന്ന് എറണാകുളം പോകാനിരുന്നതാണ്. ഞങ്ങളത് മാറ്റിവെച്ച് വരുന്നത് തീർച്ചയായിട്ടും അശ്വിൻ്റെ ഒരു വ്യക്തിത്വമാണ്. അയാൾ പെരുമാറുന്നതും അയാളുടെ ആ ഒരു മറ്റൊരാൾക്ക് അയാൾ കൊടുക്കുന്ന ഒരു മൊമെന്റും ഒരു സ്നേഹം ആണ്. അപ്പോൾ അശ്വിന് ഒരുപാട് ആശംസകൾ. ഇനിയും വിവരങ്ങൾ എത്തട്ടെ. അശ്വിൻ്റെ ഒരു 25 വർഷത്തെ ജീവിത വിജയം, ഇനി ഒരു 100 വർഷം ഇതുപോലെ വിജയകരമായിട്ട് അങ്ങ് പോട്ടെ. എല്ലാവിധ ആശംസകളും. വൺസ് അഗൈൻ ഹാപ്പി ബർത്ത്ഡേ.